ഈ ചാനൽ ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ വരും, നിങ്ങൾക്കിത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു ഫാർമറുണ്ട്, ഒരു ചെന്നായുണ്ട്, ഇത് ഫാർമേഴ്സ്. ആ ഫാർമർക്ക് മാത്രമേ റാഫ്റ്റിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. ഫാർമർ ഇല്ലാതെ ഒരിക്കലും റാഫ്റ്റിൽ കൂടെ റിവർ കിടക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്കെല്ലാം റിവർ കിടക്കണം. ചെന്നായ നമ്മുടെ ചെമ്മരിയാടിനെ തിന്നും. ചെമ്മരിയാട് അവിടെ ഒരു പച്ചക്കറി ഉണ്ട്, ആ പച്ചക്കറിയും തിന്നും. അപ്പോൾ നമുക്ക് എങ്ങനെ ഇവരെ രണ്ടുപേരെ അഡ്ജസ്റ്റ് നമുക്ക് അപ്പുറത്തോട്ട് എങ്ങനെ കിടക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ലെറ്റ് സ്റ്റാർട്ട്. ഓക്കെ, നമുക്ക് ആദ്യമേ ഫാർമറിനെ കയറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് ചെമ്മരിയാടിനെ കയറ്റാം. പോട്ടെ, ചെമ്മരിയാടിനെ അവിടെ ആക്കി. ഇനിയുള്ളത് ചെന്നായും പച്ചക്കറിയും. നമുക്ക് ഫാർമറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. വരട്ടെ. ഓക്കെ, ഇനി നമുക്ക് ചെമ്മരിയാടിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ചെന്നായിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ ചെന്നായ ചെമ്മരിയാടിനെ തിന്നും. ഓക്കെ, ഇപ്പോൾ എന്ത് ചെയ്യും? ഓക്കെ, ശരിയാത്തല്ലോ. ഓക്കെ, ഫാമർ വേണം. ഓക്കെ, നമുക്ക് ചെന്നായിനെ ഇറക്കിയിട്ട് ഫാമർ കയറട്ടെ. ഓക്കെ, ചെന്നായും പച്ചക്കറിയും കയറി അപ്പുറത്ത് കൊണ്ടുപോയി. ഇനി നമുക്ക് ചെമ്മരിയാടിനെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം. ഇനി ചെന്നായിനെ കൊണ്ടുപോകാം. ഓക്കെ, പോട്ടെ. ഇനി നമുക്ക് ഫാർമറിനെ കൊണ്ടുവന്നിട്ട് ചെമ്മരിയാടിനെ അപ്പുറത്തോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇത്രയുള്ള ഗെയിം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഒക്കെ ഇത് കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.